കൊല്ലം കണ്ണനെല്ലൂരിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് തീപിടിച്ചു. പാലമുക്ക് അമൽ നിവാസിൽ വിജയന്റെ ഓട്ടോയ്ക്കാണ് തീപിടിച്ചത്. സംഭവത്തിന് പിന്നിൽ സാമൂഹ്യ വിരുദ്ധരാണെന്ന് വിജയൻ ആരോപിച്ചു. വെളുപ്പിന് 3 മണിക്കായിരുന്നു വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോയ്ക്ക് തീപിടിച്ചത്. കണ്ണനെല്ലൂർ പലമുക്ക് സ്റ്റാൻഡിലാണ് വിജയൻ ഓട്ടോ ഓടുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഓട്ടം കഴിഞ്ഞു വന്ന് ഓട്ടോ വീടിന് മുന്നിൽ ഇട്ടിരിക്കുകയായിരുന്നു. വെളുപ്പിന് 2:30 വെളിയിൽ വലിയ ശബ്ദം കേട്ട് വിജയൻ വീടിന് പുറത്തിറങ്ങി നോക്കിയിരുന്നു. എന്നാൽ അസ്വാഭാവികമായി ഒന്നും തന്നെ കണ്ടിരുന്നില്ല. തുടർന്ന് വീടിനുള്ളിൽ കയറി 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഓട്ടോയ്ക്ക് തീപിടിച്ച് തീ ആളിക്കത്തുന്നത് കണ്ടത്. വിജയനും കുടുംബവും പുറത്തിറങ്ങി നാട്ടുകാരുടെ സഹായത്തോടെയാണ് തീ കെടുത്തിയത്. രാത്രി 2 മണി കഴിഞ്ഞ് ഇവിടെ സൗണ്ട് കേട്ടു. പുറത്ത് സൗണ്ട് കേട്ട് ഞാൻ എണീച്ച് പുറത്തിറങ്ങി നോക്കിയിട്ട് ഒന്നും കാണാനില്ല. ആ തടി വീണ സൗണ്ടായിരുന്നു, പിന്നീടാണ് കണ്ടത്. പിന്നെ ഇറങ്ങി ഒരു 2:30 ആയപ്പോൾ ഞാൻ അകത്ത് കയറി. അകത്ത് കയറി 15 മിനിറ്റ് വെച്ച് ഇങ്ങനെ മോള് സുഖമല്ലാത്ത ക്യാൻസർ രോഗിയാണ്, അത് കണ്ടു. അങ്ങനെ വന്നിറങ്ങിയൊക്കെ വണ്ടിയിൽ നിന്ന് കത്തുന്നു. എന്നാൽ ആൾക്കാർ റോഡേ വയറിലവിടെ ചേർന്ന് ഈ അയൽവാസി എന്ന് പറയുന്നവൻ തിരിഞ്ഞു നോക്കിയിട്ട് സംഭവം സംബന്ധിച്ച് കണ്ണനെല്ലൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.